നമസ്കാരം ചെന്നൈയിലാണ് ഉള്ളത് ചെന്നൈയിൽ നിന്ന് ഞങ്ങൾ ഇന്ന് പോകുന്നു ഗുരുവായൂരേക്ക് ചെന്നൈ എക്മോർന്ന് എല്ലാ ദിവസവും രാവിലെ 9 മണിക്കുള്ള ചെന്നൈ എക്മോർ ഗുരുവായൂർ എക്സ്പ്രസ്സിനാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത് ഞങ്ങൾ ഇപ്പോ ചെന്നൈ എക്മോർ റെയിൽവേ സ്റ്റേഷന്റെ പുറത്താണ് ഉള്ളത് ട്ടോ അങ്ങ് അവിടെയാണ് ചെന്നൈ എക്മോർ റെയിൽവേ സ്റ്റേഷൻ വരുന്നത് സമയം ഇപ്പോ ഏകദേശം ഒരു 8:10 ആയതേ ഉള്ളൂ നമുക്ക് കുറച്ചും കൂടി സമയമുണ്ട് വണ്ടി പുറപ്പെടാൻ വേണ്ടിയിട്ട് സമയമുണ്ട് 1 മണിക്കൂറിന്റെ അടുത്ത് വരുന്നുണ്ടല്ലോ അതെ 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 പിന്നീടല്ലോ ഇനിയിപ്പോ നമ്മുടെ പരിപാടി ഇവിടെ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് നടന്നു പോവാം അവിടുന്ന് ഇഡ്ഡലി ആയിട്ട് വാങ്ങിക്കാം അല്ലേ ഇഡ്ഡലി വാങ്ങണം രാവിലത്തെ ഭക്ഷണം വാങ്ങണം അതുപോലെ തന്നെ നമ്മുടെ വണ്ടി ഏത് പ്ലാറ്റ്ഫോമിലാണെന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല ഇവിടുന്ന് കിടക്കാം എന്നാലേ ഏ അവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത് ഈ ബാഗ് ഒന്ന് ഇട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിയതേ അപ്പോഴത്തേക്കും ഓട്ടോക്കാര് പിടിച്ചു എവിടെ പോണം എവിടെ പോണം അത് ബാഗ് ഇട്ട് ഇറങ്ങിയാലേ മെയിൻ പ്രശ്നം അതാന്നല്ലേ അതെ അത് ഇവിടെ മാത്രമല്ല പ്രശ്നമല്ല കേട്ടാ ഇന്ത്യയിലത്തെ എല്ലാ സ്ഥലത്തും പോയാലും സെയിം അവസ്ഥ തന്നെയാണ് ചെന്നൈ എഴുമ്പൂർ അങ്ങനല്ലേ തമിഴിൽ പറയാ ചെന്നൈ എഴുമ്പൂർ ചെന്നൈ എക്മോർന്ന് ആ നമ്മൾ പറയും അതെ നമ്മുടെ വണ്ടിയുടെ പ്ലാറ്റ്ഫോം അവിടെ ക്ലിയർ ആയിട്ടില്ല നവി ചെന്നൈ എക്മോർ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ഫ്രണ്ട് ഭാഗം ഇതാണ് കേട്ടോ ഇനിയിപ്പോൾ ഇതുവഴി തന്നെ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തോട്ട് വരാം അവിടെയാണ് ഇന്ത്യൻ ഫ്ലാഗ് ഉള്ളത് അപ്പോൾ നവി ഇതിലൂടെ കയറാപ്പാ 4 നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് ഇതാ ചെന്നൈ എക്മോർ ഗുരുവായൂർ എക്സ്പ്രസ് ഇവിടേക്ക് എ സിയാണ് വരുന്നത് കേട്ടോ നമ്മൾ വന്ന സമയത്ത് തന്നെ കറക്റ്റ് ഓൺ ടൈമിൽ തന്നെ ഇവിടുത്തെ വിട്ട് ഷണ്ട് ചെയ്ത് വന്നുവല്ലോ ഭാഗ്യം നമ്മളിന്ന് ട്രാവൽ ചെയ്യുന്നത് ഇതിൻ്റെ സ്ലീപ്പർ ക്ലാസ്സിലാണ് കേട്ടോ S2 ആണ് ഇതാ ഇവിടെ നിർത്തൂല എന്തായാലും കുറച്ച് മുന്നിലോട്ട് പോയിട്ടേ നിർത്തത്തുള്ളൂ നമ്മുടെ ഓ മതി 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 നമുക്ക് ലോക്കോമോട്ടീവ് വേണ്ടേ നവി ഒരുപാട് നമ്മൾ ട്രാവൽ ചെയ്യുന്ന S2 കോച്ച് ഇതാണ് കേട്ടോ ഇതൊക്കെ ഓപ്പൺ ആയി എന്നാ പിന്നെ ഇനി ഇതിന്റെ അകത്തോട്ട് കയറാം കേട്ടോ S2 കോച്ചിൽ നമ്മുടെ ബെർത്ത് വരുന്നത് 67-70 രണ്ട് അപ്പറാണ് കേട്ടോ ഇവിടെ ലൈറ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ കാണിക്കാം അത് പറയാം ഈ രണ്ട് അപ്പർ അതായത് ഈ ഡോറിൻ്റെ അടുത്ത് തന്നെ അതായത് ഈ ഒരു ലൈറ്റ് ഇല്ലേ അത് അവിടെ നിന്ന് കെടുകയില്ല അത് ഓഫാവുകയില്ല അതാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഡോറിന്റെ ഭാഗത്തുള്ള ഒരു സംഭവം വന്നാലും പ്രശ്നം വെച്ചാൽ ആ ലൈറ്റ് ഓഫ് ആവില്ല രാത്രിക്ക് ലൈറ്റ് കണ്ടാൽ ഉറക്കം ഇല്ലാത്തവർക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടാവും പക്ഷെ പ്രശ്നമില്ല രണ്ട് അപ്പറാണല്ലേ അത് ഏറ്റവും വലിയ ഭാഗ്യമല്ലേ അപ്പറാകുമ്പോ പിന്നെയും ഓക്കെ എന്ന് വെച്ചാൽ പക്ഷെ ഈ സൈഡിൽ RAC ഭാഗമാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പൊ അതാണ് കുറച്ചത് മറിഞ്ഞിട്ടൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ ലൈറ്റ് അധികം ഇഷ്ടമൊന്നുമല്ല കുഴപ്പമില്ല ഇനിയിപ്പം ലൈറ്റ് ഒക്കെ വരട്ടെ നമുക്ക് പുറത്ത് ഒരു ഫുഡ് വാങ്ങാനുണ്ട് സമയമുണ്ടല്ലോ നമ്മളിപ്പോ ഉള്ളത് ഇതിന്റെ സെക്കൻഡ് ACയിലാണ് കേട്ടാ 2 റോ ബർത്താന്ന് സെക്കൻഡ് ACക്ക് വരിക അതുപോലെ തന്നെ ഇവിടെ ചാർജിങ് സോക്കറ്റൊക്കെ ഒന്നേ ഉള്ളൂ അതെന്താ അങ്ങനെ സെക്കൻഡ് ACക്ക് കുറച്ച് പൈസ കൊടുക്കുന്നല്ലേ കുറച്ച് ചാർജിങ് സോക്കറ്റ് ഒക്കെ കിട്ടൂടെ അല്ലേ ഇവിടെ വരണം മാത്രമേ ഉള്ളൂ ആകെ ഈ 4 പേർക്ക് കൂടിയിട്ട് ഒരൊറ്റ ഒരെണ്ണേ ഉള്ളൂ അവിടെ അതെന്താ അങ്ങനെ പഴയ ഉത്തരവാദിത്തമായിരിക്കും LHP ഒക്കെ ആണെങ്കിലും അവിടെ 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 ഉള്ളു എല്ലായിടത്തും ചാർജിങ് സോക്കറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ ഇതിന് ഒരൊറ്റ സെക്കൻഡ് AC ഉള്ളൂ കേട്ടോ അതുപോലെ തന്നെ B1 B2 AC കമ്പാർട്ട്മെന്റ് മാത്രമേ ഇല്ലൂ അതായത് നമ്മൾ AC നോക്കിയിട്ടുണ്ടായിരുന്നു പക്ഷേ വെയിറ്റ് ലിസ്റ്റ് 30 ഒക്കെ കണ്ടാൽ കൺഫേം ആവില്ല എന്ന് കണ്ടോണ്ടാന്ന് ഞാൻ എടുക്കാതിരുന്നു കൺഫേം ആവില്ല പിന്നെ RAC വേണ്ടി ശ്രമിക്കാതിരുന്നു പിന്നെ സ്ലീപ്പർ തന്നെ കിട്ടിയത് മഹാഭാഗ്യം പിന്നെ ഇവിടെ എവിടെയാടാ ചാർജിങ് സോക്കറ്റ് ഉള്ളത് എടാ ഇവിടെ ചാർജിങ് സോക്കറ്റ് ഇല്ലടാ സെക്കൻഡ് AC ലോവറില് എന്റെ ദൈവമേ കർട്ടനും കാര്യങ്ങളൊക്കെ ഉണ്ട് പക്ഷെ ഫാനും ഉണ്ട് ഇവിടെ തന്നെ ഫാനാണ് ഉള്ളത് അതേപോലെ ചാർജിങ് സോക്കറ്റ് അവിടെ ഇല്ല ഇനിയിപ്പോ നമുക്ക് 3rd AC ഫുള്ളായി കേട്ടോ അതുകൊണ്ട് ഇനി 3rd AC കയറാൻ പറ്റുന്നില്ല കാരണം ഇവിടുന്ന് കയറുമ്പോൾ തന്നെ എല്ലാരും കയറി നമ്മുടെ ലോക്കോമോട്ടീവ് ഇതാണ് കേട്ടാ WAP 4 ആണ് ലോക്കോമോട്ടീവ് വരുന്നത് മിക്കവാറും ഗുരുവായൂർ വരെ ഈ ഒരു ലോക്കോമോട്ടീവ് തന്നെ ആയിരിക്കും കേട്ടോ അരക്കോണത്തിൻ്റെയാണ് ലോക്കോ വരുന്നത് ഇത് കഴിഞ്ഞ പാടും ഇതല്ല കേട്ടോ ഇത് എക്സ്ട്രാ കോച്ചാണ് ഇതിൽ ഓപ്പൺ ആക്കൂല ഇതൊന്നും ഇത് ഓപ്പൺ ആക്കൂല അതിൻ്റെ അപ്പുറത്ത് വേറൊരു കോച്ച് ഉണ്ട് ഇതൊന്നും ഓപ്പൺ ആക്കൂല ഇത് ഈ ഒരു വണ്ടീൻ്റെ കോച്ചിൽ പെട്ടതല്ല ഇത് ഇത് വേറെ എന്തോ ആവശ്യത്തിന് ഇതിൽ സെറ്റ് ചെയ്തതാ ഇതാ ഗരീബ് രഥം അല്ല റെയിൽവേക്ക് വിരോധം ഇല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്ത് തരാം നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല അല്ലേ അല്ല ഇത് ഫ്രീ ആയിട്ട് പോവുകയാണെങ്കിൽ എന്താണ് അതിൽ ഇഷ്ടംപോലെ സീറ്റ് ഇല്ലേ ബെർത്ത് ഇല്ലേ ഘടിപ്പിച്ചതാണ് ഇത് ഇതിൻ്റെ ഭാഗമല്ല അത് വേറെ ഇതിനു വേണ്ടിയിട്ടാക്കിയ ഇവിടെ മുതലാണ് ഇതിൻ്റെ കോച്ചസ് വരുന്നത് കേട്ടോ ഇത് ഇതിലൊരുപാട് ആൾക്കാരെ വെച്ച് ഈ പേഴ്സണൽ ഡിസേബിൾഡ് ആയി അതായത്
ഈ വികലാംഗർക്കൊക്കെ ഇതിൽ പോകാമില്ല കോച്ചുണ്ടോ? ഇതാ ഇതിലുണ്ട് കേട്ടാ. അങ്ങനെയുള്ളവർക്ക് ഇതിലാണ് യാത്ര ചെയ്യേണ്ടത്. അത് കഴിഞ്ഞാൽ ഇതാ ജനറൽ ക്ലാസ്. ജനറൽ ക്ലാസ്സിലേക്ക് തിരക്ക് നിങ്ങൾ നോക്കിയേ. ചെന്നൈ എക്മോർ ഗുരുവായൂർ എക്സ്പ്രസ്. ഇവിടെ നമ്മുടെ മലയാളം മലയാളം മാത്രം വെക്കൂല നവി. അതങ്ങനെയാ ജനറലത്തെ തിരക്ക് നോക്കിയേ. ഇപ്പഴന്നെ ജനറൽ തൂങ്ങലായി നവി. ജനറലത്തെ തിരക്കല്ലേ നവി. ഇരിക്കാൻ സീറ്റില്ല. ഇതാ സീറ്റില്ല. ഈ വണ്ടിയുടെ ഉണ്ടല്ലോ കോച്ച് പൊസിഷൻ പറയാം. ഈ വണ്ടിക്ക് ടോട്ടൽ 3 ജനറൽ ക്ലാസ്സാണ് ഉള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ സെക്കൻഡ് സീറ്റിംഗ് D1, D2, D3. അതായത് നമുക്ക് റിസർവ് ചെയ്ത് പോകാൻ പറ്റും. അത് 3 എണ്ണമാണ് ഉള്ളത്. പിന്നെ സ്ലീപ്പർ ക്ലാസ്സിലോട്ട് വരുമ്പോൾ 10 സ്ലീപ്പർ ക്ലാസ്സാണ് ഉള്ളത്. തേർഡ് AC 2 എണ്ണമേ ഉള്ളൂ. 1 സെക്കൻഡ് AC. ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടിക്ക് കൂടുതലുള്ളത് സ്ലീപ്പർ ക്ലാസ്സാണ്. സ്ലീപ്പർ ക്ലാസ് 10 എണ്ണം ഉണ്ടല്ലോ. ഇനിയിപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കോച്ചിലോട്ട് തന്നെ പോകട്ടോ. എല്ലാം കഴിഞ്ഞല്ലോ അല്ലേ? ഇത് D1 ആണ് കേട്ടോ സെക്കൻഡ് സീറ്റിംഗ്. ഈ ഇതൊക്കെ ഗുരുവായൂരൊക്കെ ഇതിനൊക്കെ ഞാൻ ചാർട്ടൊക്കെ നോക്കിയപ്പോൾ ഇവിടുന്ന് ഗുരുവായൂരൊക്കെ ബുക്ക് ചെയ്തവരൊക്കെ ഉണ്ടടാ. അതായത് ഇതിൻ്റെ സെക്കൻഡ് സീറ്റിംഗ് ഞങ്ങൾ മധുരയിൽ നിന്ന് തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് ഗുരുവായൂരൊക്കെ വന്നിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് തന്നെയാണ് നമ്മുടെ കോച്ചിൽ ലേറ്റൊക്കെ വന്നിട്ടാ. നമ്മളെ രണ്ട് അപ്പർ ബർത്ത് ഇതും ഇതും കേട്ടാ. ഇപ്പോൾ രാവിലെ നമ്മൾ വാങ്ങിച്ച ഇഡ്ഡലി 40 രൂപ അല്ലേ? 40. അല്ലെങ്കിലും തമിഴ്നാട്ടിൽ ഇഡ്ഡലിക്ക് പൈസ കുറവാണ് കേട്ടോ. ഇതിൽ എത്ര ഇഡ്ഡലി ഉണ്ട് നമുക്ക് നോക്കാം. ഇത് 4 ഇഡ്ഡലിയാണ് ഇതിലുള്ളത് കേട്ടോ. 4 ഇഡ്ഡലി. അതുപോലെ കറി കൊണ്ട് സാമ്പാർ മറ്റേ ഇതില്ല അല്ലേ? ഇല്ല. നമ്മുടെ ചില സ്ഥലങ്ങളിൽ ചട്നി ഉണ്ടാവും, ചില സ്ഥലത്ത് ചട്നി ഉണ്ടാവില്ല. നല്ല ചൂട് സാമ്പാറാണ്. എനിക്കിത് കഴിക്കാം. അപ്പോഴത്തേക്ക് വണ്ടി പുറപ്പെടേണ്ട സമയമാവും. ചെന്നൈ എക്മോ റെയിൽവേ സ്റ്റേഷൻ നിന്ന് കറക്റ്റ് 9 മണിക്ക് തന്നെ ഗുരുവായൂർ എക്സ്പ്രസ് എടുത്തിരിക്കുകയാണ്. ഓൺ ടൈമിന് തന്നെ വണ്ടി എടുത്ത് കേട്ടോ. 1 മിനിറ്റ് പോലും ഡിലേ ഇല്ല. വണ്ടി സ്പീഡാവണത്ര എടുത്തതല്ലേ ഉള്ളൂ. ചെന്നൈ എക്മോറിന് പ്രത്യേകിച്ച് നെയിം ബോർഡ് ഇവിടെ ഇല്ല. ഇവിടെയാണുള്ളത് ചെന്നൈ എക്മോർ. ഷണ്ടിങ് ലോക്കോയാ അത്. സബർബൻ വേഴ്സസ് എക്സ്പ്രസ് ട്രെയിൻ ഓവർടേക്കിംഗ്. പാരലർ ആണ് അത് കേട്ടോ. ആര് ജയിക്കും? നമ്മുടെ വണ്ടിയൊക്കെ വളരെ സ്ലോയിലാണ് പോകുന്നത് കേട്ടോ. നമ്മളിതാ സബർബനെ ഓവർടേക്ക് ചെയ്യാണ്. ഇഞ്ചോടിഞ്ച് മത്സരം നിങ്ങളിത് കാണുക. ഇതാ നമ്മൾ ജയിച്ചു കേട്ടാ. വേറെ വർത്താനൊന്നുമില്ല. ആദ്യം ഇവിടെ നിന്ന് കേട്ടോ. കാരണം ഇവിടെ ഒരു സ്റ്റേഷൻ ഉണ്ട്. സബർബൺ സ്പീഡ് കൂട്ടുമോ? എവിടെ ആ ഇവിടെ ഈ സ്റ്റോപ്പിൽ ഇത് നിന്ന് അത് നിന്നു. ചെറ്റ്പേട്ട് റെയിൽവേ സ്റ്റേഷൻ. വേറൊരു വണ്ടി വരുന്നുണ്ടല്ലോ. ഓപ്പോസിറ്റ് ട്രെയിനിന്ന് വരുന്ന കാണുന്നില്ലല്ലോ. ഇപ്പൊ ഒരു 100 ഇന്ത്യയിൽ തന്നെ സ്ട്രെച്ച് ചെയ്ത് പോവാട്ടാ. അടുത്ത സ്റ്റേഷൻ വരുന്നത് താമ്പരാണ്. ക്രോംപട്ട് റെയിൽവേ സ്റ്റേഷൻ.
ട്രെയിൻ ഇപ്പോ മേൽമർവത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ വണ്ടിക്ക് 2 മിനിറ്റ് ആണ് ഹോൾട്ട് ഉള്ളത് കേട്ടോ. കുറച്ച് നമ്മളെ താമ്പരം റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞു, ചെങ്കൽപ്പട്ടു റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞു, ഇനിയിപ്പോ മേൽമർവത്തൂർ, ദിണ്ടീവനം, വിഴുപ്പുരം. നമ്മുടെ വണ്ടി ഇപ്പൊ റൂട്ട് നമ്പർ ആണ് കേട്ടോ, തമിഴ്നാട്ടിൽ തന്നെ. നമ്മുടെ വണ്ടി 1098 കിലോമീറ്റർ പോകുന്നുള്ള വണ്ടിയാണ്. തമിഴ്നാട്ടിൽ തന്നെ 760 കിലോമീറ്റർ വണ്ടി ഓടുന്നുണ്ട്. എനിക്ക് പറഞ്ഞാല് ഈ ഒരു തിരുനെൽവേലി വഴി നേരെ പോയിട്ട് നാഗർകോവിൽ വരെ ഇല്ലേ. അതായത് നമ്മുടെ വണ്ടി പോകുന്ന റൂട്ട് തന്നെ വിഴുപ്പുരം, തിരുച്ചിറപ്പള്ളി, തിരുനെൽവേലി, മധുര, തിരുനെൽവേലി, നാഗർകോവിൽ, ഇതൊക്കെ വഴിയാണ് പോകുന്നത്. ശരിക്കും വണ്ടി ട്രിച്ചിയും പോകുന്നുണ്ട്, മധുരയിലും പോകുന്നുണ്ട്. ആ മെയിൻ റെയിൽവേ സ്റ്റേഷൻ എല്ലായിടത്തും പോകുന്നുണ്ട്, തിരുനെൽവേലി അടക്കം. ശരിക്കും പറഞ്ഞൊരു വളഞ്ഞിട്ടാണ് വണ്ടി പോകുന്നത്, പറഞ്ഞാൽ കുറച്ച് കിലോമീറ്റർ കൂടുതലാണല്ലോ. കേരളത്തിലെത്തിക്കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മളെ വണ്ടി തിരുവനന്തപുരത്ത് രാത്രി 11 സംതിങ്ങിന് എത്തുന്നുണ്ട്. നമുക്ക് അതെന്തായാലും കാണാം. ഇല്ല, അതുവരെ ഉറങ്ങേണ്ട സമയത്ത് വണ്ടി ലേറ്റ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ചിലപ്പോ 12 മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ സമയത്ത് കാണാൻ ചെയ്യാൻ പറ്റില്ല. വിഴുപ്പുറം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നമ്മുടെ വണ്ടി എടുത്തിരിക്കുകയാണ്. ഇവിടെ 2 മിനിറ്റ് ആണ് വണ്ടിക്ക് ഹോൾട്ട് ഉണ്ടായത് കേട്ടാ. 4-ാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ് വണ്ടി വന്നത്. നമ്മുടെ ഇവിടെ ജംഗ്ഷൻ വരാൻ കാരണം എന്താണെന്ന് അറിയാം, ഒരുപാട് റൂട്ടുകൾ പോകുന്നില്ലേ, ഒരുപാട് റൂട്ടുകൾ പോകുന്നുണ്ട്. അതിലൊന്ന് ഇപ്പം നമ്മൾ ചെന്നൈയിൽ നിന്ന് വന്ന റൂട്ട്, ഇനിയിപ്പോൾ പോകുന്ന വൃദ്ധാചരം റൂട്ട്, പിന്നെ ഇവിടുന്ന് കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിട്ടുള്ള റൂട്ട്, അതെ അതെ, പിന്നെ അതുപോലെ തന്നെ തിരുവണ്ണാമലൈ കാട്ടുപാട്ടി റൂട്ട്, ഇതൊക്കെ വരുന്നതുകൊണ്ടാണ് ഇവിടെ ജംഗ്ഷൻ വന്നത്. അതെ, ഇവിടുന്നുണ്ടല്ലോ. അതായത് പുതുച്ചേരിയിലേക്ക് വെറും 37 കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ. പറയാൻ പറ്റുമോ, വേറെ റൂട്ട് കൂടി ഉണ്ട്, മയിലാടുന്നവരെ കുംഭകോണം. മയിലാടുന്നവരെ കുംഭകോണം, ആ റൂട്ടും കൂടി ഉണ്ട് കേട്ടോ. കാരണം ഇവിടെ ഒരു വലിയ ജംഗ്ഷൻ തന്നെയാണ്, ഒരുപാട് റൂട്ടുകൾ ഇവിടുന്ന് പോകുന്നുണ്ട്. നമുക്ക് ആ റൂട്ടൊക്കെ കാണാം കേട്ടാ. അതായത് പുതുച്ചേരി റൂട്ടും മയിലാടുന്നവരെ റൂട്ടൊക്കെ നമുക്ക് കാണാം. WP4 പുതുച്ചേരിയിലേക്ക് വരുന്ന റൂട്ട് ഇതാണ് കേട്ടോ. ഇതിങ്ങനെ വളഞ്ഞ് പോകുന്നതാണ് പുതുച്ചേരി. ഇവിടുന്ന് 37 കിലോമീറ്റർ ഉണ്ട് പുതുച്ചേരിയിലേക്ക്. ഈ റൂട്ടാണ് കേട്ടോ മയിലാടുതുറയിലേക്കുള്ളത്. മയിലാടുതുറയെ കുംഭകോണം വഴിയൊക്കെയുള്ള റൂട്ട്. അതായത് ട്രിച്ചി, ചെന്നൈ എക്സ്പ്രോ, ചോഴൻ എക്സ്പ്രസ് ഇല്ലേ, ചോഴൻ എക്സ്പ്രസ് ഒക്കെ വരുന്നത് ഈ വഴിയാണ്. നമ്മളീ മേലെ അപ്പറിൽ തന്നെയാണ് കിടക്കുന്നത് കേട്ടോ വണ്ടി. ഇപ്പോൾ വൃദ്ധാചലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇതേ നവീൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. നമ്മുടെ ചെയിൻ കാണാം, ഒരു പഴയൊരു ചെയിൻ ആണ്. ഇപ്പോൾ LHP കുറെ അപ്ഡേറ്റ് ആയില്ലേ. പിന്നെ വേറൊരു കാര്യം, ഇതൊരു ഇൻഫോർമേഷൻ എഴുതിയിട്ടുണ്ട്. അതായത് വേറൊന്നുമല്ല, നമുക്ക് അനാവശ്യത്തിന് അത്യാവശ്യത്തിന് നമുക്ക് ട്രെയിൻ നിർത്തേനി ചങ്ങല വിലക്കൊക്കെ ചെയ്യാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അനാവശ്യ, അതായത് ആവശ്യഘട്ടങ്ങളിലല്ലാതെ അനാവശ്യമായിട്ട് ചങ്ങല വലിച്ച് ട്രെയിൻ നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് 1000 രൂപ ഫൈൻ കിട്ടും, അല്ലെങ്കിൽ 12 മാസം തടവ് ശേഷം കിട്ടും. വേണമെങ്കിൽ ഇത് രണ്ടും ഒരുമിച്ചും കിട്ടും. ഇവിടെ നല്ല രീതിയിൽ തന്നെ എഴുതിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വന്നു നമ്മുടെ ചെയിൻ അനാവശ്യമായിട്ട് വലിക്കുന്ന ഒരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടില്ലേ ബീഹാറിൽ. ഇത് സ്ഥിരമായിട്ടുള്ള സാധനമാണ് ബീഹാറിലൊക്കെ, ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട് അല്ലേ. നമ്മൾ ജനശതാബ്ദിക്ക് പോയ സമയത്ത് അതുപോലെ തന്നെ സൂറത്ത് വഴിയൊക്കെ പോകുമ്പോൾ ഇഷ്ടം പോലെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. വെറുതെ ഒരു കാര്യമില്ലാതെ വെറുതെ വിളിക്കുക. അരിയല്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇത് വണ്ടി എത്തിയിരിക്കുകയാണ്. ഇവിടെ മൊത്തം മരങ്ങളൊക്കെയാണ് കേട്ടോ. ഇവിടെയാണ് നെയിം ബോർഡ് വരുന്നത്, അരിയല്ലൂർ. നല്ല നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു പൊസിഷനിൽ തന്നെയാണ് നെയിം ബോർഡ് വരുന്നത് കേട്ടോ. പിന്നീടല്ലോ ഇവിടെ നമ്മുടെ ട്രെയിനിലുണ്ടല്ലോ പാൻട്രി ഇല്ല, പാൻട്രിക്കാറില്ല. പക്ഷേ എങ്കിൽ പോലും ഭക്ഷണവും വെള്ളമൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൽ നിന്നെന്തെങ്കിലും വാങ്ങിച്ച് നമുക്ക് ഉച്ചക്കൊക്കെ ഭക്ഷണം വാങ്ങണമല്ലോ, നമുക്ക് ഫുഡ് വാങ്ങാം. ഇവിടെ 1 മിനിറ്റ് നവി വണ്ടിക്ക് ഹോൾട്ട് ഉള്ളൂ കേട്ടോ. നല്ല റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. ഇതിലൂടെ ഉണ്ടല്ലോ നമ്മുടെ ഭക്ഷണം പോകുന്നുണ്ടായി. വെജ് ബിരിയാണി വാങ്ങിച്ചിരിക്കുകയാണ്, 80 രൂപയേ ഉള്ളൂ കേട്ടോ. പൊതുവേ 70 ഒക്കെയാണ് നമുക്ക് ട്രിച്ചിയിലൊക്കെ വെജ് ബിരിയാണിക്ക് ആയത്. ഇതിനിപ്പോൾ 80 വാങ്ങിയത് ഇവിടെ അല്ല, ഇതിന് എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല. ഇല്ല 80, പക്ഷേ ഞാൻ 100 രൂപയാണ് കൊടുത്തത്. 100 രൂപ കൊടുത്തിട്ടും പുള്ളി എനിക്ക് ബാക്കി തന്നത് 10 രൂപ. 20 രൂപ തരണ്ടാണ്, എന്താണെന്ന് അറിയില്ല. ഈ നമ്മുടെ പാൻട്രിയിൽ ഇപ്പം ചേട്ടന്മാർക്ക് ഉണ്ടല്ലോ പൈസ തരാൻ ഭയങ്കര മടിയാണ്. അതിപ്പോൾ ഇനി 20 രൂപക്ക് നമ്മുടെ റയൽ നീർ വാങ്ങിയാലും 5 രൂപ തരാനായാലും എങ്ങനെ, ഭയങ്കര മടിയാണ്. എന്തായാലും പൈസക്ക് വില ഫസ്റ്റ്.
ടേസ്റ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ കഴിഞ്ഞ യാത്രകളിൽ മൊത്തം കഴിച്ചത് വെജ് ബിരിയാണി തന്നെയാണ്. തമിഴ്നാട്ടിലത് തമിഴ്നാട് സ്റ്റേറ്റ് വിട്ട് നമ്മൾ പുറത്ത് പോയിട്ടില്ല. മഞ്ഞ ടൈപ്പ് അല്ലേ, സെയിം ടേസ്റ്റ്, എല്ലാ തരത്തിലുള്ള വെജ് വെജിറ്റബിളും നമ്മുടെ ഗ്രീൻ പീസ് അടക്കമുണ്ട്, എല്ലാം നല്ല അടിപൊളി, കുഴപ്പമില്ല. ഒരു അച്ചാറുണ്ട് കേട്ടോ. ശ്രീരംഗം റെയിൽവേ സ്റ്റേഷൻ എത്താനായിട്ടാ. അപ്പോൾ ഇതാ ശ്രീരംഗത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രമായ ശ്രീ രംഗനാഥ സ്വാമി ക്ഷേത്രം ഇവിടുന്ന് നോക്കി കാണും കേട്ടാ. ഇത് അങ്ങ് അവിടെയായിട്ടാണ് രംഗനാഥ സ്വാമി ക്ഷേത്രം വരുന്നത്. ഇതിലൂടെ കാണാൻ പറ്റും. ഇതേ രംഗനാഥ സ്വാമി ക്ഷേത്രം ശ്രീരംഗം റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. ഇവിടെ എല്ലാ വണ്ടികളും സ്റ്റോപ്പില്ല കേട്ടാ, കുറച്ച് വണ്ടികൾക്ക് മാത്രമേ സ്റ്റോപ്പുള്ളൂ. ഈ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ ഉടനെ തന്നെ പ്രധാനപ്പെട്ട നദികളിലൊന്നായ കാവേരി റിവർ എത്തും കേട്ടോ. അതായത് ഈ ശ്രീരംഗം സ്ഥിതി ചെയ്യുന്നത് ഒരു ദ്വീപിലാണ്. അതെ അതെ അതെ, കാവേരിയിലെയും കാവേരിയിലെ പോറ്റക നദിയായ കൊള്ളിടം റിവറിലെ. അതെ അതെ, കൊള്ളിടം നിലവിൽ കഴിഞ്ഞു കഴിഞ്ഞു, നേരത്തെ കഴിഞ്ഞു. അതിലൊന്നും വെള്ളയില്ല അല്ലേ നബി. കാവേരിയിലും സെയിം അവസ്ഥ തന്നെയാണ്. അതെ, ശ്രീരംഗത്ത് നിന്ന് വണ്ടി എടുത്തിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഏതോ ഒരു വണ്ടി വരുന്നുണ്ട് കേട്ടാ. WP7 ആണ് ലോക്കോമോട്ടീവ് വരുന്നത്. നാഗർകോവിൽ മറ്റേ കണ്ടിട്ടാണ് ഏതൊരുവണ്ടി. അത് നിങ്ങൾക്ക് വീഡിയോയിൽ വായിക്കാൻ പറ്റും, വീഡിയോ പോസാക്കിയാൽ മതി, ഇപ്പൊ കിട്ടും. കാവേരി റിവറിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. കർണാടകയിലെ തലക്കാവേരി എന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് കാവേരി. കാവേരിയിലൊക്കെ വെള്ളം പൊതുവെ കുറവാണ് കേട്ടോ, നല്ല കാറ്റാണ് ഇപ്പോൾ ഇവിടെ, നല്ല കാറ്റാണ് കേട്ടോ. മൈക്കിൽ പറഞ്ഞ കേൾക്കത്തില്ല കേട്ടാ. അതിലേക്കൂടെ ബൈ റോഡ് പോകുന്നുണ്ട്. ഈ കാവേരിൻ്റെ ഈ ഒരു ഭാഗത്ത് തന്നെ നോക്കിയാൽ നമ്മുടെ ഇവിടുത്തെ മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലം കാണും, റോക്ക് ഫോർട്ട്. അതങ്ങ് അവിടെയാണ് മലയിക്കോട്ടെ. ആ മേലങ്ങ് കാണുന്ന ഒരു ഭാഗമില്ലേ, അതും മലയിക്കോട്ടെ, റോക്ക് ഫോർട്ട്. അവിടെ ഇരുന്നാലുണ്ടല്ലോ ഈ ട്രെയിൻ പോകുന്നൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇപ്പൊ ട്രിച്ചി എത്തി ഒരു, അതെ അതെ മലയിക്കോട്ടെ തന്നെ, ഒരു 3 കിലോമീറ്റർ പോയാൽ ട്രിച്ചി എത്തി. ഇത് തിരുച്ചിറപ്പള്ളി ടൗൺ റെയിൽവേ സ്റ്റേഷൻ. തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ഇതാ നമ്മുടെ വണ്ടി എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇതാ തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ നെയിം ബോർഡ്. ഇത് മധുരയിൽ നിന്ന് ബിക്കാനീറിലോട്ട് പോകുന്ന അനുവ്രത്ത് അല്ലേ, അനുവ്രത്ത് എക്സ്പ്രസ്, എ സി എക്സ്പ്രസ് ആ ഇത്. അതിന്റെ പേരിൽ കുറച്ചൊരു മിസ്റ്റേക്ക് ഉണ്ട്, അതാണ് കേട്ടാ. ഞാൻ ആദ്യം അനുവ്രത്ത് എക്സ്പ്രസ് എന്നാ, പിന്നെ അനുവ്രത്ത് എക്സ്പ്രസ് എന്നാണ് അതിന്റെ ഒരു പേര് വരുന്നത്. ഇതിനൊക്കെ നമുക്ക് ഒരു വട്ടം ട്രൈ ചെയ്യേണ്ടത്. അപ്പൊ നമ്മുടെ തിരുച്ചിറപ്പള്ളി എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട ഒരു റെയിൽവേ സ്റ്റേഷൻ, ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ ആണ്. ഒരുപാട് ലൈൻസ് ഇവിടുന്ന് പോകുന്നുണ്ട്. കരൂർ ഈ റോഡിലേക്ക് ഇപ്പൊ നമ്മൾ വന്ന വിഴുപുരം വൃദ്ധാചലം റൂട്ട്, പിന്നെ തഞ്ചാവൂര്, അതെ വേളാങ്കണ്ണി നാഗപട്ടണം റൂട്ട്, അതുപോലെ തന്നെ കാരക്കുടി പുതുക്കോട്ട റൂട്ട്, അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ പോകുന്ന തിരുനെല്ലി മധുര റൂട്ട്. പിന്നെയുണ്ടല്ലോ ഇവിടെ 5 മിനിറ്റ് ആണ് നമ്മുടെ വണ്ടിക്ക് ഹോൾഡ് ഉള്ളത്. പ്രത്യേകിച്ച് നമുക്ക് ഇവിടെ നിന്ന് ഒന്നും വാങ്ങിക്കാനൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല. എന്നാ പിന്നെ വണ്ടിയിലോട്ട് കയറാം. ഇവിടെ നിന്നല്ല നമ്മുടെ ലോവറിലും മിഡിലൊക്കെ ആള് കേറുന്നത് ഇവിടുന്നാണ് കേട്ടാ. തിരുനെല്ലി രാത്രി എത്തുന്നവരുണ്ടാവും ഒരു പക, അതുണ്ടാവും എന്തായാലും കേറും. 5 മിനിറ്റത്തെ ഹോൾഡിന് ശേഷം ട്രിച്ചിന്ന് വണ്ടി എടുത്തിരിക്കുകയാണ്. ഈ തിരുച്ചിറപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡ് വരുന്നതുണ്ടല്ലോ, TPJ എന്നാണ് കേട്ടോ. TPJ
അനുവ്രാത എക്സ്പ്രസ് ഒക്കെ പോയി കേട്ടാ. എനിക്കിഷ്ടപ്പെട്ട തമിഴ്നാട്ടിലെ റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നാണ് ട്രിച്ചി. നവിക്കും ഇഷ്ടപ്പെട്ട റെയിൽവേ സ്റ്റേഷനിൽ ഒന്നല്ലോ ട്രിച്ചി. സൗകര്യങ്ങളുണ്ട്, നല്ല ഭക്ഷണം കിട്ടും, നല്ല താമസ സൗകര്യമുണ്ട്, ട്രാൻസ്പോർട്ട് സിസ്റ്റം ആണെങ്കിൽ അല്ലേ അടിപൊളിയാണ് ട്രിച്ചി. മാന എന്തല്ലോ ഇളകുന്ന പോലെ തന്നെ, ചെറുതായിട്ട് മേടിച്ചു. തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ, അതൊരു ജനശതാബ്ദി എക്സ്പ്രസ് അല്ലേ. ഡിണ്ടിഗൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടല്ലോ പഴനിയിലേക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. പഴനി റെയിൽവേ സ്റ്റേഷൻ ഇതാ എത്തിക്കൊണ്ട് നിൽക്കുക. ഈ റൂട്ടില്ല, ഈ പഴനിയിലേക്കില്ല റൂട്ട്. അത് നേരെ പഴനി വഴി നേരെ പാലക്കാടൊക്കെ പോകുന്ന നമ്മുടെ റൂട്ടാണ്. നല്ല ബ്യൂട്ടി ഉള്ളൊരു റൂട്ടാണ് കേട്ടത്. ഡിണ്ടിഗൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ഇതാ നമ്മുടെ വണ്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്. ഉച്ചക്ക് ശേഷം ആയതുകൊണ്ടല്ലേ നല്ല ഉറക്കം വരുന്നത്, നല്ല ഉറക്കം, നല്ല വെയിലും ചൂടും എല്ലാം ഉണ്ട്. ഡിണ്ടിഗലിലേക്ക് വരുന്ന നമ്മുടെ മുറുക്കഴിച്ചിട്ട് ശേഷം ഞാൻ കുറച്ച് നേരം കടന്നു. ഇനി മിക്കവാറും മധുരയിലേക്ക് ഒരു 60 ചില്ലറ കിലോമീറ്റർ ഉണ്ട്. ഈ നമ്മുടെ എന്താ പറയാ ഡിണ്ടിഗൽ ജില്ലയിലാണ് പഴനി സ്ഥിതി ചെയ്യുന്നത്, അതുപോലെ തന്നെ കൊടൈക്കനാൽ അല്ലേ. അതെ അതെ, കൊടൈക്കനാൽ റോഡ് അടുത്ത് സ്റ്റേഷൻ ഉണ്ട്, അവിടെ നിന്ന് സ്റ്റോപ്പ് ഇല്ല. പഴനിയിലേക്ക് ഒരു 58 കിലോമീറ്റർ. ആ നേരത്തെ കാണിച്ച ട്രാക്കില്ല, അതുവഴിയാണ് കേട്ടോ. വാ ഇവിടുന്ന് കയറിക്കോ, കാരണം ജസ്റ്റ് കോച്ച് ഇവിടെ തന്നെ ഉണ്ടാവും, പ്രശ്നമൊന്നുമില്ല. ഒരുപാട് ആൾക്കാരുണ്ടല്ലോ ഈ റെയിൽവേ സ്റ്റേഷനിൽ. ഇതൊക്കെ വലിയ സ്റ്റേഷൻ തന്നെ, പക്ഷെ അധികം വലിയ ക്രൗഡ്നെസ്സും ഇല്ല, വണ്ടി വരുമ്പോൾ മാത്രമേ ഉള്ള ആൾക്കാരുള്ളൂ. വണ്ടി ഇപ്പൊ നല്ല ഫീലാ പോകുന്നത് കേട്ടാ, മധുര റെയിൽവേ സ്റ്റേഷനെ ലക്ഷ്യമാക്കിക്കൊണ്ട്. ആ ഒരു ഭാഗത്തേക്ക് മഴ പിടിച്ചിട്ടുണ്ട് കേട്ടോ, മഴക്കാറുണ്ട് അവിടെ. ഇതേ സ്പീഡിൽ പോകാൻ വേണ്ടി കുറേ നേരമായിട്ടാ. ഈ ഗുരുവായൂർ വണ്ടിയില്ലേ, സ്പീഡിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല സ്പീഡുണ്ട് വണ്ടി, ഉൾസുഷ്ട് കോച്ചാണെങ്കിലും ഉണ്ടല്ല, നല്ല സ്പീഡിൽ തന്നെ പോകുന്നുണ്ട് വണ്ടി. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇതൊക്കെ കൃഷിപ്പാടാണ് കേട്ടത്, നെൽപ്പാടം. നല്ലൊരു ക്യാപ്ചർ കേട്ടത്, ഈ ഒരു പച്ചപ്പും ആ ഒരു ആകാശവും നോക്കിയ. ഏതൊരു പാസഞ്ചർ കേട്ടാ, മധുരൈ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇതാ വണ്ടി എത്തിയിരിക്കുകയാണ്. 4:25 4:30 എടുക്കേണ്ട വണ്ടി ഇപ്പോൾ ഇവിടെ എത്തിയത് 4:50. ചെറിയ ഡിലേ അല്ലേ, വലിയ ഡിലേ ഒന്നുമല്ല. ഇവിടെ 5 മിനിറ്റാണ് വണ്ടിക്ക് ഹോൾട്ട് ഉള്ളത് കേട്ടോ. മധുരൈ ജംഗ്ഷൻ, മധുരൈ ജംഗ്ഷൻ, ഇവിടെ 5 മിനിറ്റാണ് വണ്ടിക്ക് ഹോൾട്ട് ഉള്ളത്. പിന്നെ പ്രശസ്തമായ മധുരൈ മീനാക്ഷി അമ്മാൻ ടെമ്പിൾ ഇവിടെയാണുള്ളത്. ഇവിടുന്ന് വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ ക്ഷേത്രത്തിലേക്ക്. നമ്മളൊക്കെ ഒരുപാട് പോയതാണ്, നമ്മുടെ വീഡിയോസ് കണ്ടാലും മനസ്സിലാവും. പിന്നെ ഇവിടെ മധുരൈ ജംഗ്ഷൻ വരാൻ കാരണം ഇവിടുന്ന് തേരിയിലേക്ക് റൂട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ മനാ മധുരൈ രാമേശ്വരം റൂട്ട് ഇപ്പോൾ നമ്മൾ വന്ന ഡിണ്ടിഗൽ റൂട്ട് ഒക്കെ പോകാൻ പോകുന്ന വൃദ്ധാചരം തിരുനെൽവേലി റൂട്ട്. സോറി, തിരുനെൽവേലി റൂട്ട്. അതെ, തിരുനെൽവേലി റൂട്ട്. അപ്പോൾ ഇവിടെ ആൾക്കാർ കയറാണ്ട് നമ്മുടെ അടുത്ത് നല്ല കുറേ ആൾക്കാർ ഇറങ്ങി കേട്ടാ. ഇനിയിപ്പോൾ നേരെ കേരളം ഭാഗത്തേക്കൊക്കെ കയറേണ്ട പോകേണ്ടവരുന്നായിരിക്കും. ഇവിടുന്ന് സമൂസ വാങ്ങാനുണ്ട്. സമൂസ വാങ്ങിക്കാം, തിരക്ക് പിടിക്കാതെ, തിരക്ക് പിടിക്കാതെ. 5 മിനിറ്റ് സ്റ്റോപ്പിൽ വന്നിപ്പോൾ തന്നെ ഒരു 3 മിനിറ്റ് ആയില്ലേ. ആ എന്നാൽ പിന്നെ ഭയം പോയി വാങ്ങിക്ക്. ബിരുദനഗർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലിതാ നമ്മുടെ വണ്ടി എത്തിയിരിക്കുകയാണ്. നേരത്തെ മധുരയിൽ നിന്ന് സമൂസ വാങ്ങിക്കുന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കിട്ടിയ ആ പ്ലാറ്റ്ഫോമിൽ എന്താ അല്ല, ഒരു കച്ചവടക്കാരും കണ്ടില്ല, എന്താണ് ഹർത്താലാന്നാ ഞാൻ വിചാരിച്ചു. ആ ഒരാളെയും കണ്ടില്ല, എന്നാ പിന്നെ ഇവിടുന്ന് വാങ്ങിക്കാൻ വെച്ചു. ഇതാ ഇവിടെയും കാണുന്നില്ല. പൊതുവെ തമിഴ്നാട് ഇങ്ങനെ അല്ലല്ലോ. ആ നോർമലി ഇങ്ങനെയൊന്നല്ല, എല്ലായിടത്തും
കച്ചവടക്കാരെ കാണണ്ടായിരുന്നു. ഒരു സമൂസ ഒരു വെള്ളം കുപ്പി പോലും കാണുന്നില്ല എവിടെ എനിക്ക് ഒന്നും ഒന്നും കാണുന്നില്ല. സ്ലീപ്പറിന്റെ അടുത്തൊക്കെ മെയിൻ ആയിട്ട് വരേണ്ടതല്ലേ അല്ലേ. ബിരുദനഗർ ജംഗ്ഷൻ ജംഗ്ഷൻ വരാനുള്ളത് ഇവിടുന്ന് ശിവകാശി രാജപാളയം വഴി നേരെ തെങ്കാശിയിലേക്ക് റൂട്ട് പോകുന്നുണ്ട്. നമ്മൾ വന്ന മധുര റൂട്ട്, ഇനി പോകുന്ന തിരുനെല്ലി റൂട്ട്, പിന്നെ ഒരു റൂട്ട് എന്ന് പറഞ്ഞാൽ അറുപ്പുകോട്ടയിൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ അത്ര സ്റ്റോപ്പ് ഉള്ളു കയറി ഇവിടെ നിന്ന് ഇനി സമൂസ ഒന്നും കിട്ടത്തില്ല. അല്ലെങ്കിൽ സമൂസ സ്കിപ്പ് ചെയ്യേണ്ടിയിരുന്നു. അവ അത് നല്ല തന്നെയാണ് കേട്ടോ, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഭാഗ്യമില്ലാന്ന് തോന്നുന്നു. ഇതിലും വരുന്നില്ല, ഇതിലും വരുന്നില്ല. ഇനിയിപ്പോ ഇവിടുന്ന് ഇപ്പൊ വണ്ടി എടുക്കാം. ആ സിഗ്നൽ കിട്ടി, വന്നാ കഴിക്കാം, അത്രേ ഉള്ളൂ. ആ വന്നാ കഴിക്കാം, അതല്ലാതെ വേറെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. സമൂസ കിട്ടി, ഒണിയൻ തന്നെ, ഒണിയൻ സമൂസ തന്നെയാണ് തമിഴ്നാട്ടിലെ കൂടുതൽ ഇങ്ങനെ കിട്ടുള്ളൂ. അതെ അതെ അതെ, വേഗം കഴിച്ചോ. നല്ല നല്ല ദൂരമാണ്, ചെറിയൊരു വിശപ്പുണ്ട്. ടേസ്റ്റില്ലേ? ഇപ്പോൾ ഉണ്ടല്ലോ 5:55 റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് തൂത്തുക്കുടിയിലേക്കുള്ള ഡയറക്ഷൻ വരുന്നത് കേട്ടോ. ഇവിടെ നോക്കിയ ഒരു വിൻഡ് മിൽ, അത് നല്ല രീതിയിൽ തന്നെ കറങ്ങുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് മുഴുവൻ കാറ്റാടിപ്പാടം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു തമിഴ്നാടിൻ്റെ ഈ ഒരു ഭാഗം മുഴുവൻ എന്താ പറയുക, കാറ്റാടിപ്പാടങ്ങൾ തന്നെയാണ്. പൊതുവേ ഡിണ്ടിഗലിൽ ആ ഒരു പഴനി റൂട്ടിൽ നമ്മൾ ബൈ റോഡ് വരുമ്പോൾ കൂടുതലായിട്ടും കാണാൻ പറ്റും കേട്ടോ. തേനി റൂട്ടിലുണ്ട്, ഈ റൂട്ടിലുണ്ട്. അല്ല, ഇത് കാറ്റിൽ നിന്ന് വൈദ്യുതി ഉത്പാദിപ്പിക്കുന്നതാണല്ലോ. അതെ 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 അതെ, ഇതങ്ങ് നോക്കിയാൽ നമുക്ക് എണ്ണാനൊന്നും പറ്റില്ല കേട്ടോ. അത്ര ഏക്കർ കണക്കിന് എന്താ പറയുക വ്യാപിച്ചു കിടക്കുകയാണ് കേട്ടോ ഈ ഒരു ഇത്. അതുപോലെ രണ്ട് വശത്തുണ്ടെന്നാലും പിന്നെ നമ്മുടെ 5:55 സ്റ്റേഷന്റെ രണ്ട് സൈഡിലും മൊത്തം കാറ്റാടി മരങ്ങളാണ്. അതെ അതെ അതെ, പിന്നെ ഇനിയിപ്പം ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വ്യക്തത ഉണ്ടാവില്ല അധികം. തിരുനെൽവേലി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നമ്മുടെ വണ്ടി എത്തിയിരിക്കുകയാണ്. ഇവിടെ 5 മിനിറ്റാണ് വണ്ടിക്ക് ഹോൾട്ട് ഉള്ളത്. ഇപ്പൊ സമയം 7:50 ആയിട്ടാ. തിരുനെൽവേലി അഥവാ യെസ്, ഇവിടെ നിന്ന് ഇപ്പൊ രാത്രി കേക്കില്ല ഭക്ഷണം വാങ്ങിക്കാം കേട്ടാ. അങ്ങ അവിടെ ഉണ്ട് ബാബാ, ബാ വെള്ളം വാങ്ങിക്കണം കേട്ടാ. നവി എന്താന്ന് വാങ്ങിച്ചേന്നല്ല, എന്താ വാങ്ങിച്ചത്? വെജ് ബിരിയാണി വേണമെന്നല്ലേ പറഞ്ഞത്. വെജ് ബിരിയാണി ഒന്നും ഇവിടെ ഇല്ല, എല്ലാം കഴിഞ്ഞു വന്നു. ചിക്കൻ ബിരിയാണി മൊത്തം, ചിക്കൻ ബിരിയാണി ഞാൻ വാങ്ങിച്ചാ. ഓ ചപ്പാത്തി അല്ലേ, ചപ്പാത്തി കഴിക്കാം. ചപ്പാത്തി കാരണം ചിക്കൻ ബിരിയാണി വേണ്ട വേണ്ട പട്ട ചിക്കൻ വെജ് നോൺ വെജ് വേണ്ടേ വേണ്ട. അത് അവിടെ കൊണ്ടുവച്ചോ, കൊണ്ടുവന്നാ നമുക്ക് കഴിക്കും ചെയ്യാം. ഇതിലുണ്ടല്ലേ ഹലുവയൊക്കെ ഉണ്ട്. ഹലുവ തിരുനെൽവേലി സ്പെഷ്യൽ ആണ് ഹലുവ. തിരുനെൽവേലി കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചപ്പാത്തി 50 രൂപ എന്നൊക്കെ നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്, ഡേറ്റ് ഒക്കെ എഴുതിയിട്ടുണ്ട്. ഇത് വെജ് കുറുമ എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അത്ര ചപ്പാത്തി ആവട്ടെ, ഒന്ന് രണ്ട് ചപ്പാത്തി ഉള്ളു കേട്ടോ. വലിയ ചപ്പാത്തി തന്നെയാണ്, ചെറിയ ചപ്പാത്തി അല്ല, വലിയ ചപ്പാത്തി തന്നെ. വെജ് കുറുമ ഇവരുടെ ഈ കെട്ടഴിക്കലാണ് പണി, മെയിൻ പണി. അത് അല്ല അങ്ങനെ കെട്ടണം, കെട്ടണം അല്ലെങ്കിൽ ഇത് പറഞ്ഞു വേറെ കാര്യം തന്നെ. പിന്നീടല്ലോ, ഇനിയിപ്പോൾ നമുക്ക് നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷൻ എത്തിക്കാണ് കേട്ടോ. കാരണം കുറച്ച് പോകാനുണ്ട് നാഗർകോവിലിൽ, മുഴുവൻ ഇരുട്ടാവും ചെയ്തു. അപ്പോഴത്തേക്ക് കുറച്ച് സമയം എടുക്കും, നമ്മൾ ഒരു 10 മിനിറ്റ് എടുക്കും നമ്മുടെ ഇത് കഴിച്ച് ചെയ്യാം. അപ്പോഴത്തേക്കും ഇവിടുന്ന് വണ്ടി എടുക്കും. നാഗർകോവിൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇതാ നമ്മുടെ വണ്ടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ 9:25 എത്തേണ്ട വണ്ടി ഇപ്പോൾ 9:50 വണ്ടി കുറച്ച് ഡിലേ ആയി. കാരണം ഇതിൻ്റെ ഔട്ടറിൽ ഏകദേശം 10-15 മിനിറ്റോളം പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാകാം എന്താ പറയുക ഡിലേ ആയി പോകാൻ കാരണം. ഇവിടെ യാർഡ് കണ്ട ഒരുപാട് ലൈൻസ് ഇപ്പം ഉണ്ടെന്ന് തോന്നട്ട. നാഗർകോവിൽ ജംഗ്ഷൻ, നാഗർകോവിൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് സ്വാഗതം. നാഗർകോവിൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ഇതാ നമ്മുടെ വണ്ടി കിടപ്പുണ്ട്. ഇത് നാഗർകോവിൽ കോയമ്പത്തൂർ എക്സ്പ്രസ് ആണ് കേട്ടോ. ഇത് തന്നെയാണ് നാഗർകോവിൽ കൊല്ലം എക്സ്പ്രസ് ആയിട്ട് രാവിലെ പോകുന്നത് കേട്ടോ. അത് റൈക് ഷെയറിംഗ് അല്ലേ വണ്ടി. പിന്നെ നമ്മുടെ വണ്ടി ഇത്ര നേരം വന്നത് ഈ ഒരു ഡയറക്ഷനിലാണ്. ഇനി ഈ ഒരു ഡയറക്ഷനിലേക്ക് പോകട്ടോ. അതായത് നാഗർകോവിൽ ടൗൺ വഴി, അതായത് പാറശാലയ്ക്ക് വഴി നേരെ ട്രിവാൻഡ്രത്തായിട്ട് നമ്മളെ വണ്ടി പോകും. ലോക്കോ റിവേഴ്സിലുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മുടെ സ്റ്റേഷൻ്റെ കൂടെ വരുന്നത് എൻ സി ജെ എന്നാണ്. ഇവിടെ 10 മിനിറ്റാണ് പോയിട്ട്. ഈ ലോക്കോ റിവേഴ്സുകാരാണ്. അതെ അതെ അതെ, നമ്മുടെ ഇന്ത്യയിലെ തെക്കേ അറ്റമായ കന്യാകുമാരിയിലേക്ക് ഇവിടുത്തെ 15 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അത്രയേ ഉള്ളൂ നമ്മുടെ വണ്ടിൻ്റെ അനൗൺസ്മെൻറ്റ്. പ്ലാറ്റ്ഫോം 2 ആണ്. ആഹ്,
ട്രെയിൻ ഇപ്പൊ കുഴുത്തുറ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടാ. അതായത് ഈ വണ്ടിയുടെ തമിഴ്നാട്ടിലെ അവസാനത്തെ സ്റ്റോപ്പ് കേട്ടാ. നമ്മൾ ചെന്നൈന്ന് രാവിലെ 9 മണിക്ക് കയറിയ യാത്രയാണ്. ഇപ്പം സമയം എന്ന് പറഞ്ഞാൽ എന്താ കറക്റ്റ് അവിടെ കാണാം, 11:04, 23:04. അതെ, വണ്ടി 1 മണിക്കൂറിൻ്റെ അടുത്ത് ഡിലേ ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ തിരുവനന്തപുരം വരെ വീഡിയോ എടുക്കണം എന്നാണ് ഉണ്ടായത്. പക്ഷെ എന്താ പറയാ, തിരുവനന്തപുരത്തുമ്പോഴത്തേക്കും 12 മണി കഴിയും. 12 മണി കഴിയും. നമ്മള് ചെന്നൈന്ന് 760 കിലോമീറ്റർ ആണ് തമിഴ്നാട്ടിലൂടെ കവർ ചെയ്തത്. ഇനി കേരളത്തിന്റെ കാഴ്ചയൊക്കെ മിക്കവാറും നാളെ രാവിലെ ആയിരിക്കും കാണാൻ വേണ്ടി കഴിയുന്നത്. കാരണം പകലും ഭയങ്കര യാത്രയല്ലേ, ഭയങ്കര ടയേർഡായി. തമിഴ്നാട്ടിലെ എന്താ പറയാ, വെയിലിന്റെയും ചൂടിന്റെയും ക്ഷീണം സഹിക്കാനില്ല. നമുക്ക് വിചാരിച്ച പോലെ ഒന്നും രാത്രി എടുക്കാൻ വേണ്ടി കഴിയും. നമുക്ക് നാളെ രാവിലെ കാണാം കേട്ടോ. ഗുഡ് നൈറ്റ്, ഗുഡ് മോർണിംഗ്. സമീപം രാവിലെ 5:47 തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. അതായത് തൃശ്ശിവ പേരൂർ. ഇവിടെ ഇപ്പൊ വണ്ടി വെറും 10 മിനിറ്റിൻ്റെ എങ്ങാണ്ട് ഡിലേ ആയിട്ടേ ഉള്ളൂ. 5:32 47 ഇവിടെ 3 മിനിറ്റാണ് ട്രെയിൻ ഫോൾട്ട്. അതെ, ഇന്നലെ 1 മണിക്കൂറിനടുത്ത് ലേറ്റ് ഉണ്ടായതാണ് കേട്ടാ. ബാംഗ്ലൂർ കന്യാകുമാരി ഐലൻഡ് വന്നു. ആ ഐലൻഡ് വന്നിട്ടുണ്ട്. 2 നമ്പർ കോച്ച്. 6:07 ആയിട്ടാ. ഈ വണ്ടി വരാൻ വേണ്ടിട്ട് നമ്മുടെ വണ്ടി ഇപ്പോൾ ഒരുപാട് സമയം എത്തിയിട്ടാ. നമ്മുടെ വണ്ടി എടുത്തു. ഗുരുവായൂർ പുനലൂർ വണ്ടി പോകുന്നത് ഇപ്പൊ എത്തിയിട്ടുണ്ടാവും. ആ അവിടെ എത്തിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടിക്ക് ഇവിടുന്ന് സീനൽ കിട്ടിയത്. കാരണം ഗുരുവായൂർ തൊട്ട് സിംഗിൾ ട്രാക്ക് ആണല്ലോ. തൃശ്ശിവ പേരൂർ റെയിൽവേ സ്റ്റേഷനിൽ ആ വണ്ടി എടുത്തിരിക്കുകയാണ്. തൃശ്ശൂർ പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. നിർത്തി പൂങ്കുന്നം. ഇനിയിപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് ഡിവേഷൻ വരുന്നേട്ടാ ഗുരുവായൂരിലോട്ടില്ലേ. ഇത് ഏതോ ഒരു ട്രെയിൻ വരുന്നുണ്ട്, നമുക്ക് നോക്കാം. ഇതേ ഒരു ട്രെയിൻ വരുന്നതാ. നമ്മുടെ ഗുരുവായൂർ വണ്ടിയല്ല കേട്ടാ, ഗുരുവായൂർ പുനലൂർ വണ്ടിയല്ല, അത് പോയി. ഇത് വേറെ ഏതൊരു വണ്ടി, എനിക്ക് തോന്നുന്നു ചെന്നൈ ട്രിവാൻഡ്രം എക്സ്പ്രസ് ആയിട്ട് മെയിലായിട്ടാണ് ആവാനാണ് സാധ്യത. അല്ല, മംഗള ലക്ഷദ്വീപ്, ഹസ്രത്ത് നിസാമുദ്ദീൻ എറണാകുളം ജംഗ്ഷൻ മംഗള. നമ്മളെ വണ്ടി എടുത്തു കേട്ടാ. ദേ നമ്മൾ അങ്ങ് അവിടെ ഉണ്ടായത്, അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയിട്ടാ. കാരണം ഇതിൽ ആരും ഇല്ലല്ലോ, ഇവിടെ വേണമെങ്കിൽ പോയി ഇരിക്കാലോ. തൃശ്ശൂർ എത്താൻ മതി, അത്യാവശ്യം ആൾക്കാരൊക്കെ ഇറങ്ങി. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ വണ്ടി നമ്മൾ പറഞ്ഞല്ലോ, തമിഴ്നാട് നിന്ന് കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ ദൂരത്തിൽ ഓടുന്ന വണ്ടിയാന്ന് പറഞ്ഞാൽ 1098 കിലോമീറ്റർ. അതുപോലെ തന്നെ തിരുവനന്തപുരം കഴിഞ്ഞ ദിവസം നമ്മൾ രാത്രി കുറഞ്ഞത് കുഴിത്തുറ വെച്ചിട്ടാണ്. അവിടെ നിന്ന് ശേഷം തിരുവനന്തപുരം കഴിഞ്ഞ്, കൊല്ലം കഴിഞ്ഞ്, ആലപ്പുഴ, എറണാകുളം കഴിഞ്ഞ് തൃശ്ശൂർ. അപ്പൊ തിരുവനന്തപുരത്ത് നിന്നൊക്കെ എല്ലാവർക്കും ഗുരുവായൂർക്ക് വരാൻ പറ്റിയ അടിപൊളി വണ്ടിയാണ് നമ്മൾ ഈ വണ്ടി വന്നത്. നമ്മൾ ഈ തൃശ്ശൂർ പോകുന്നതാണ് ഗുരുവായൂരിലേക്ക് തിരിയുന്നത്. അതുകൊണ്ട് നമ്മുടെ ഫെയർന്ന് പറയുകയാണെങ്കിൽ ചെന്നൈ എക്മോറിൽ നിന്ന് ഗുരുവായൂരിലേക്ക് ഒരാൾക്ക് സ്ലീപ്പറിലാവുന്നത് 510 രൂപയാണ്. ഇന്നലെ ചെന്നൈയിൽ നിന്ന് യാത്ര തുടങ്ങുമ്പോൾ എന്താ ചൂട്! ഇന്നലെ തമിഴ്നാട് മുഴുവൻ വന്നില്ലേ, നല്ല ചൂടായിരുന്നു. അതായത് ഒരു തുള്ളി മഴ പോലും ഉണ്ടായില്ല. ഇപ്പൊ കേരളത്തിലെ കയറി ഇവിടെയൊക്കെ നല്ല മഴയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല തണുപ്പും, ഈ ഭാഗത്തൊക്കെ ഇപ്പൊ നല്ല തണുപ്പുണ്ട്. അതുപോലെ മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ടോന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. ഇവിടെ ഏകദേശം ഗുരുവായൂർ എത്താനായിട്ടാ. ചെന്നൈയിൽ നിന്നും 1098 കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ എത്താനായി. സമീപം എത്രയായി? സമയം 6:34 6:40 എത്തേണ്ട വണ്ടി. അതെ, കഴിഞ്ഞ ദിവസം രാവിലെ 9 മണിക്ക് ചെന്നൈയിൽ നിന്ന് പുറപ്പെട്ട ട്രെയിനാണ്. ഗുരുവായൂരിലെത്തിയിരിക്കുകയാണ്. നിലവിൽ ഗുരുവായൂരിലേക്ക് വന്നു. മെയിൻ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ ഈ ഒരു വണ്ടിയാണ് മെയിൻ ദീർഘദൂരം. ബാക്കിയല്ലേ 2 ഇൻറ്റർസിറ്റി തിരുവനന്തപുരത്തേക്ക് പാസഞ്ചർ തൃശ്ശൂരേക്ക് ബാഗൊക്കെ എടുത്തോ, ഇറങ്ങാം. ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷന്റെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. പിന്നെ ഉണ്ടല്ലോ
ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ക്ഷേത്രമൊക്കെ വരുന്നത് കേട്ടോ. അവിടത്തേക്കൊക്കെ പോകണം. അപ്പോൾ ചെന്നൈയിൽ നിന്ന് തുടങ്ങിയ യാത്ര ഇവിടെ ഗുരുവായൂർ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാണ്. എന്താ പറയുക, ഒരു ദീർഘമായിട്ടുള്ള യാത്രയല്ലേ അല്ലേ? ഇപ്പോൾ ഒരു നമുക്കൊരു താമസ സൗകര്യമൊക്കെ പോകണം, അത് നോക്കിയിട്ട് പോകണം. അതെ, അപ്പോൾ എന്താ പറയുക, ചെന്നൈ തുടങ്ങിയ യാത്ര ഇവിടെ ഗുരുവായൂർ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കൊണ്ടുവന്നേക്കും. ബൈ ബൈ.